ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പൈനാപ്പിൾ ജ്യൂസ് ആണ് കേട്ടോ. പൈനാപ്പിൾ ജ്യൂസ് സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ഒരു പൈനാപ്പിൾ ജ്യൂസ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കും. ഇനി അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ക്യാരറ്റ് കൂടി ഉണ്ട്. അത് കുറച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ടുണ്ട് കേട്ടോ, ഫുള്ളായിട്ടല്ല, ചെറിയ രീതിയിലൊന്ന് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. 4 പീസ് ഏലക്കായും കൂടി ചേർത്ത് ഇനി കുറച്ച് ഐസ് ക്യൂബ് ഇട്ടുകൊടുക്കും. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്തെടുക്കാം. നമ്മൾ പൈനാപ്പിൾ എത്രത്തോളം മധുരമുള്ളതാണ് അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. അത് നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പൈനാപ്പിൾ ജ്യൂസിൻ്റെ ആ രീതിയിലല്ല, കുറച്ച് ടൈറ്റാണ്. നമ്മൾ ക്യാരറ്റ് ഇട്ടുകൊണ്ട് തന്നെ നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. നമുക്ക് സ്ട്രെയിൻ എടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. പിന്നെ എന്തായാലും പൈനാപ്പിളിൻ്റെ ഒരു ചണ്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മുടെ സ്പെഷ്യൽ പൈനാപ്പിൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അത് കഴിക്കാനും വളരെ ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ടൈറ്റാണ് കേട്ടോ, അത്യാവശ്യം നല്ല ടൈറ്റും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ താഴെ പോയിട്ട് എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതുപോലത്തെ ഒരു അടിപൊളി റെസിപ്പിയും ഈ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും. ബൈ ബൈ.